ഹലോ, ഹായ്, നമസ്കാരം. ആദ്യമേ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒന്നും കയറുന്നില്ല. അപ്പോൾ കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചും അതുപോലെ ചില വീഡിയോസിൻ്റെ താഴെ കമൻസ് ആയിട്ടും ഒക്കെ ചോദിച്ചു, സുഖമായിരിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരോഗ്യമൊക്കെ കറക്റ്റായിട്ടിരിക്കുന്നു എന്നൊക്കെ. ചിലർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരൊക്കെ ഗെറ്റ് വെൽ സൂൺ എന്നാണ് എനിക്ക് റിപ്ലൈ അയച്ചത്. ഒരു ഫുഡ് പോയ്സൺ പണിയിട്ടിട്ട് കുറച്ച് ദിവസം ശരിക്കും കിടന്നുപോയി. ആദ്യത്തെ രണ്ട് ദിവസം പനി ഉണ്ടായിരുന്നു, പിന്നെ കിടപ്പ് തന്നെ കിടപ്പ്. ഇപ്പോഴും അത്ര ഭേദമൊന്നും ആയിട്ടില്ല, ഇടയ്ക്ക് എവിടെയൊക്കെയോ നടുവേദന വരുന്ന പോലെയും വയറിനകത്ത് കൊള്ളിയാൻ മിന്നുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പുറത്തുനിന്ന് ആഹാരം കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കഴിക്കുക. അപ്പോൾ സുഖമായിരിക്കുന്നോ എന്നോട് ചോദിച്ചാൽ എന്നെ കെയർ ചെയ്യുന്ന ഇത്രയധികം ആളുകളുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടാക്കി തന്ന, എനിക്ക് സന്തോഷം പകർന്നു തന്ന എല്ലാവർക്കും, സന്തോഷം ആശ്വാസം പകർന്നു തന്ന എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ചാവേർ എന്ന സിനിമയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് എനിക്ക് കുറച്ചധികം പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ വീഡിയോ കാണാൻ എനിക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, സിനിമ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, എനിക്ക് ഗംഭീരമായിട്ട് വർക്കായ ഒരു സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. ബാക്കി വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം കാണുക. ചാവേർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും വീട്ടിൽ കിടക്കുകയാണല്ലോ, അപ്പോൾ സിനിമയ്ക്ക് മുമ്പുള്ള കുറേ പ്രൊമോഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. കുഞ്ചാക്കോ ബോബൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ലൈവ് ഉണ്ടായിരുന്നു, അതിൽ സംവിധായകൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, സിനിമ നാളെ റിലീസായി കഴിഞ്ഞാൽ പിന്നെ അത് പ്രേക്ഷകരുടെ മാത്രമാണ്, അതേ പിന്നെ എൻ്റെ അല്ല എന്നൊക്കെ. അങ്ങനെ പറയുന്ന ഒരു സംവിധായകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ കോൺഫിഡൻസിൽ നിന്നുള്ള ഒരു കാര്യമാണല്ലോ. അതായത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയാണ്, നിങ്ങളുടെ അഭിപ്രായമാണ് എന്ന് പറയാൻ ഇപ്പോൾ പല സംവിധായകരും വന്നിരുന്ന് പറയുന്നത്. സിനിമ അത്ര സംഭവമൊന്നുമല്ല, ഒരു ചെറിയ പടമാണ്, കൊച്ചു പടമാണ് എന്നൊക്കെയാണ്. പക്ഷേ പൂർണ്ണമായും പ്രേക്ഷകരുടെ സ്വാതന്ത്ര്യത്തിന്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കുന്ന രീതിയിലൊരു ഡയലോഗ് ഒരു സംവിധായകൻ പറയുന്നത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെ തോന്നി. അത് കഴിഞ്ഞ് സിനിമ ഇറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാണാത്തൊരു സിനിമയെക്കുറിച്ച് എനിക്ക് അഭിപ്രായം, പ്രത്യേകിച്ച് റിലീസായ ഉടനെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്നും മെസ്സേജ് അയക്കരുതെന്ന്. പക്ഷേ ചില ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെ ചിലതൊക്കെ കാണുമല്ലോ. അങ്ങനെ മൊത്തത്തിൽ സിനിമയെക്കുറിച്ചൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണുള്ളത്, നെഗറ്റീവ് റിവ്യൂ ഒക്കെ ആണുള്ളത് എന്നൊരു ധാരണ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകരൊക്കെ റിവ്യൂ ഒക്കെ കുറച്ച് വൈകി പുറത്തിറങ്ങണം, ഇങ്ങനെയൊന്നും സിനിമയെ ആക്രമിക്കരുത് എന്ന പോസ്റ്റുമായിട്ട് വരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ആദ്യം പറഞ്ഞത് ഈ പറഞ്ഞത് രണ്ടും രണ്ടല്ലേ. എനിവേ, ഈ പറഞ്ഞ പരിപാടികളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇന്ന് തല പൊങ്ങിയപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് ചാവേർ കാണാൻ വേണ്ടിയിട്ടാണ്. ടിനു പാപ്പച്ചൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ ഇതിന് മുമ്പ് വന്ന സിനിമകളൊക്കെ എനിക്ക് പേഴ്സണലി നല്ലോണം വർക്കായ സിനിമകളാണ്. അപ്പോൾ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ, ബേസിക്കലി അത്രേ ഉള്ളൂ ഈ സിനിമ കാണാൻ പോകാനുള്ള എൻ്റെ കാരണം. ഇതിൽ ഞാൻ പോസിറ്റീവും നെഗറ്റീവും ഒന്നും പറയുന്നില്ല, കാരണം സിനിമ എനിക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു. എനിക്കിതിലെ ചില കാര്യങ്ങളെക്കുറിച്ചാണ് എടുത്തു പറയേണ്ടത്. ഒന്നാമത്തെ കാര്യം ഇതിലെ പ്രണയമാണ്. പ്രണയ സിനിമ എന്നൊക്കെ പറഞ്ഞ് രണ്ട് രണ്ടര മണിക്കൂർ വലിച്ച് ഇഴച്ച് നമ്മളെ ബോറടിപ്പിച്ച് നശിപ്പിക്കുന്ന കുറേ സിനിമകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. ഒരു 30 സെക്കൻഡ് പോലും പ്രണയത്തിന് വേണ്ടി മാറ്റിവെക്കാതെ, പക്ഷേ ഏറ്റവും ഗംഭീരമായ അതിഗാഢമായ ഒരു പ്രണയത്തെ നമ്മുടെ മുന്നിൽ ഈ സിനിമ അവതരിപ്പിക്കുന്നുണ്ട്. അത് അത്രയും പവർഫുള്ളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പ്രണയമാണ് ഈ സിനിമയുടെ എല്ലാം എല്ലാം എന്ന് ചില സമയത്തൊക്കെ തോന്നിപ്പോകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ടുവേർഡ്സ് എ ക്ലൈമാക്സ് പ്രണയമാണ് ഈ സിനിമയിലെ മെയിൻ സംഭവം തോന്നി. അത്രയും രസമായി, ക്രിസ്പായി, ഗംഭീരമായി അവർ പ്രണയത്തെ അവതരിപ്പിച്ചു. പ്രണയമെന്ന ദൈവത്താറിൻ്റെ ആട്ടമാണ് പിന്നെ നമ്മൾ കാണുന്നത്. കുറച്ചൊക്കെ തെയ്യവും പരിപാടിയൊക്കെ അറിയാമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുള് നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം ഇതിലെ നിറമാണ്, ചുവപ്പാണ്. സിനിമ തുടങ്ങുന്ന സമയത്ത് കംപ്ലീറ്റ് ചുവപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചുവപ്പിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അത് രക്തത്തിൻ്റെ ചുവപ്പായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക, പിന്നീടൊരു ഘട്ടത്തിൽ ഇത് പാർട്ടിയുടെ ചുവപ്പായിരിക്കും എന്ന് തോന്നി. പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് പ്രണയത്തിൻ്റെ ചുവപ്പാണ് എന്നൊരു ധാരണ എനിക്ക് കിട്ടി. പക്ഷേ ചില സമയത്ത് പ്രണയത്തിൻ്റെ ചുവപ്പൊന്നുമല്ല, ഇത് തെയ്യത്തിൻ്റെ ചുവപ്പാണ്, അതിൻ്റെ നിറമെടുത്തണിഞ്ഞതാണ് സിനിമ എന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ടായിരുന്നു. ഒരു കിടിലൻ തെയ്യം, നിങ്ങൾ തെയ്യമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് ലൈവായിട്ട് ഇത് കാണണം കേട്ടോ, ഒരു കാവിലൊക്കെ പോയി തെയ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു തെയ്യക്കോലം ഇങ്ങനെ കെട്ടിയാടി വരുന്ന രൗദ്രതയോടുകൂടി വരുന്ന അങ്ങനത്തെ ഒരു സീനൊക്കെ ഉണ്ട് സിനിമയിൽ. അയ്യോ, അവിടെ ഒരു മനുഷ്യനേ അല്ല നമ്മൾ കാണുന്നത്, പക്ഷേ അത് ഗംഭീരമായിട്ട് അവർ കാണിക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവമാണ് പ്രണയം. ആ വിപ്ലവത്തിൻ്റെ നിറവും ചുവപ്പാണ്. മൂന്നാമത്തെ കാര്യം, ശരിക്കും ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇൻ്റർവെല്ലിന് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഫോണെടുത്ത് നോട്ട് ചെയ്ത് വെച്ചൊരു കാര്യം, ഒരു കാരണവശാലും ഇത് പറയാൻ മറന്നു പോകരുത് എന്ന് വിചാരിച്ചൊരു കാര്യം, മരണവീടിനെ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നതാണ്. അതിഗംഭീരമായി മരണവീടിനെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ, ഈമയൗ എന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിൽ ഏറ്റവും റിയലിസ്റ്റിക്കായിട്ട് ഒരു മരണവീട് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഇതിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് മരണവീട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതൊന്നുമല്ല, പക്ഷേ വിഷ്വലി, സൗണ്ട് വൈസ് ആ മരണവീടിനെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഗംഭീരമായിട്ടാണ്. ഈ മയവിന് ശേഷം ഏറ്റവും റിയലിസ്റ്റിക്കായി വന്നൊരു മരണവീട്, കമ്മട്ടിപ്പാടം എന്ന സിനിമയ്ക്ക് ശേഷം സോഷ്യലി, ജിയോഗ്രഫിക്കലി, ജാതീയമായി ഒരു മരണവീടിനെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു രംഗമുണ്ടോയെന്ന് എനിക്ക് തോന്നിപ്പോവാണ്. ആ വീട്ടിലേക്ക് പോകുന്ന വഴി, ആളുകൾ,
അവരുടെ രീതി, അവരെ മാർക്ക് ചെയ്തിരിക്കുന്നത്, അവരെന്താണ്, എങ്ങനെയാണ്, എന്ത് തൊഴിൽ ചെയ്യുന്നവരാണ്, അവരുടെ കൂട്ടുകാരാരൊക്കെയാണ്, ബന്ധുക്കൾ ആരൊക്കെയാണ് എന്നൊക്കെ വളരെ കൃത്യമായി വ്യക്തമായി നമ്മുടെ മുന്നിൽ കാണിക്കുന്നത് പോലെ ഗംഭീരമായിട്ട് ആ മരണ വീട് നമ്മുടെ മുന്നിൽ എത്തുന്നുണ്ട്. ആൻഡ് ആ മരണ വീട്ടിലെ ഓരോ ആളുകളും ജൂനിയർ ആർട്ടിസ്റ്റ് എന്നൊക്കെ നമ്മൾ വിളിക്കില്ലേ, അവരൊന്നും ജൂനിയർ അല്ല കേട്ടോ. നാളെ ഒരു വലിയ സീനിയർ ആർട്ടിസ്റ്റ് ആവാനുള്ള ഒരു കൊച്ചുമുഖം ഞാൻ കണ്ടു. മരണ വീട്ടിലേക്ക് എത്തുന്ന ശവത്തിൻ്റെ തലക്കിൽ പിടിച്ചു വരുന്നൊരു പയ്യനുണ്ട്. അവൻ ഗംഭീര എക്സ്പ്രഷനായിരുന്നു കേട്ടോ, ഒട്ടും ഓവറാക്കാതെ, എന്നാൽ ഏറ്റവും ഗംഭീരമായിട്ട് അവൻ പൊളിക്കും ഒരു ദിവസം എന്നെനിക്ക് തോന്നി. അതുപോലെ ഓരോ ആർട്ടിസ്റ്റുകളും അടിപൊളിയായിരുന്നു, അത്രയും ഒറിജിനലായിരുന്നു. അത് പറയുമ്പോൾ ഇതിലെ സീനിയർ ആർട്ടിസ്റ്റുകളെ കുറിച്ച് കൂടി പറയണമല്ലോ. അടുത്ത പോസിറ്റീവ് അല്ലെങ്കിൽ അടുത്ത പ്രധാനപ്പെട്ട കാര്യം പെർഫോമൻസുകളാണ്. ചാക്കോച്ചൻ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായൊരു വേഷമാണ്. പൊതുവേ വ്യത്യസ്തം വ്യത്യസ്തം എന്ന് പല ആളുകളും പറയുമ്പോൾ ആ മേക്കപ്പിലും കാര്യങ്ങളിലൊക്കെ ആ വ്യത്യസ്തത ഉണ്ടാവുള്ളൂ, പെർഫോമൻസിൽ വലിയ കാര്യമായിട്ട് നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇതിൽ ചാക്കോച്ചൻ രസമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അർജുൻ അശോകൻ എന്ന് പറയുന്ന ക്യാരക്ടർ ശരിക്കും റെപ്രസെൻറ്റേഷനാണ്, ഒരു വലിയ വിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. കഴിഞ്ഞുപോയ വിപ്ലവാത്മകമായ തൻ്റെ പൈതൃകത്തെക്കുറിച്ചോ താൻ ഉയർന്നു വന്ന സാഹചര്യത്തെക്കുറിച്ചോ ഒരു ധാരണയും ഇല്ലാത്ത നിഷ്കളങ്കനായ, അത്രയൊന്നും ധൈര്യശാലിയല്ലാത്ത അങ്ങനത്തെ ആ ഒരു റെപ്രസെൻറ്റേഷനാണ്. അതിനെ പുള്ളി ഗംഭീരമായിട്ട് ഈ സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സജിൻ ഗോപു, നമ്മുടെ രോമാഞ്ചം സിനിമയിലെ മറ്റേ ഗടാഘടികൻ, പുള്ളി എന്ത് അടിപൊളിയായിട്ടാണ് ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നതെന്നറിയോ. അതുപോലെ മനോജ് കെയു, അദ്ദേഹം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയണമെന്നുള്ളത് അനുരൂപ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്, ആ ജീപ്പിനകത്തുള്ള കുഞ്ചാക്കോവനോടൊപ്പം ഇരിക്കുന്ന ആൾ. പുള്ളിനെ എനിക്കറിയാവുന്നത് ഞാൻ കണ്ണൂർ റേഡിയോ മാംഗോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളി ക്ലബ് എഫ് എമ്മിൽ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ ഒരേ സമയത്താണ് ഷോ ചെയ്യുന്നത്, എൻ്റെ കോമ്പറ്റീറ്ററാണ്. പക്ഷേ ഞാൻ ഇന്ന് വരെ അനുരൂപിനെ നേരിട്ട് കാണുമോ പരിചയപ്പെടുകയോ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അന്ത കാലം തൊട്ട് പുള്ളി ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്നുണ്ട്, സിനിമയിൽ എത്തിപ്പെടാനുള്ള ആഗ്രഹമുണ്ടെന്നൊക്കെ എനിക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ നിന്നും പുള്ളിയെ കുറിച്ച് പറഞ്ഞു കേട്ടതൊക്കെ വെച്ചിട്ട് തോന്നിയിട്ടുണ്ട്. ആ യാത്ര പുള്ളി അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു പൊന്തൂവൽ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഗംഭീര പ്രകടനമാണ് പുള്ളി ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ പെപ്പയുടെ ഒരു നോട്ടം മാത്രമാണ് ഈ സിനിമയിൽ എനിക്ക് എടുത്തു പറയാനുള്ളത്. ബാക്കിയെല്ലാം എടുത്തു പറയേണ്ട കാര്യമില്ല, പുള്ളി ഗംഭീരാക്കിയിട്ടുണ്ട്. ഈ സിനിമയിൽ പെപ്പയ്ക്ക് വളരെ കുറച്ച് റോള് മാത്രമേ ഉള്ളൂ എന്നാണ് നേരത്തെ ഞാൻ പറഞ്ഞ കുഞ്ചാക്കോവൻ്റെ ലൈവിൽ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഞ്ചാക്കോവൻ തന്നെ പറയുന്നുണ്ടായിരുന്നു സിനിമ ഉടനീളം നിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന്. ശരിക്കും സിനിമ പെപ്പയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് വേറൊരു തലത്തിലാണ്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് ഗംഭീരമായിട്ട് പെപ്പയെ ചെയ്തിട്ടുണ്ട്. ആ മുഖത്തെ ഭാവങ്ങളുണ്ടല്ലോ, അയ്യോ, പെപ്പയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേറൊരു സാധനം. ഇനി പറയാനുള്ളത് പൊളിറ്റിക്സിനെ കുറിച്ചാണ്. ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന പാർട്ടി ഇത് ഈ പാർട്ടി തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ പാർട്ടിയെക്കുറിച്ച് തോന്നുന്നുണ്ടെങ്കിൽ അത് ആ പെർട്ടിക്കുലർ പാർട്ടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ മുൻവിധികളും കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതായത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പാർട്ടി അത് ആ പാർട്ടി തന്നെയായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാർട്ടിയെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പത്രമാധ്യമങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വരച്ചിട്ടിരിക്കുന്ന ചിത്രങ്ങളും ഒക്കെ അതിനൊരു കാരണമാണ്. എന്നെ സംബന്ധിച്ച് ഇതിലൊരു പെർട്ടിക്കുലർ പാർട്ടിയെ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ചില ആളുകളെ കാണിക്കുന്നുണ്ട്, ചാവേറുകളെ കാണിക്കുന്നുണ്ട്. ഇതെല്ലായിടത്തും ഉള്ളതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലെ ഇന്ന പാർട്ടി എന്നുള്ള രീതിയിൽ കാണുന്നതിനേക്കാൾ ഇതിനൊരു യൂണിവേഴ്സൽ പടമായിട്ട് കാണണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പാർട്ടിക്കുള്ളിലെ ജാതി ചിന്തകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് സിനിമ മാറുന്നുണ്ട്. 18+ എന്ന് പറയുന്ന മലയാള സിനിമയുണ്ടല്ലോ കഴിഞ്ഞിടയ്ക്ക് വന്ന, ആ സിനിമയിലും ഏകദേശം ഇതേ വിഷയമൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സിനിമയിൽ വളരെ സരസമായാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഈ സിനിമയിലേക്ക് വരുമ്പോൾ രക്തരൂക്ഷിതമായി വിപ്ലവകരമായി തന്നെയാണ് ആ വിഷയത്തിനെ കൈകാര്യം ചെയ്യുന്നത്. അത് ചില ആളുകൾക്ക് ബോധിച്ചില്ല എന്ന് വരും. ഒരു ചെറിയ എക്സ്പീരിയൻസ് പറയാം. നമ്മൾ ഈ ജാതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോസിൽ ഹാൻഡിൽ ചെയ്ത സമയത്ത് എനിക്ക് നേരെ കടുത്ത വിമർശനങ്ങളുമായി വന്ന ചില ക്യാപ്സ്യൂൾ പ്രൊഫൈലുകളുണ്ട്. ആ പ്രൊഫൈലുകൾ ആകെ ആക്റ്റീവ് ആകുന്നത് അവരുടെ പെർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടിയെ അവരെ ന്യായീകരിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ ഇടുക, പിന്നെ അവർക്ക് തോന്നുന്ന ജാതീയ വിഷയങ്ങൾ മാത്രം തുറന്നു പറയുക. ഞങ്ങൾ പറയുന്ന ജാതി വിവേചനം മാത്രമേ ഇവിടെയുള്ളൂ, ഞങ്ങൾ പറയുന്നതാണ് പുരോഗമനം, ഞങ്ങൾ പറയുന്നതിനപ്പുറം ഒരു പുരോഗമനം ഒരിക്കലും ഇവിടെ പറയേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ചില ക്യാപ്സ്യൂൾ പ്രൊഫൈലുകൾ, അങ്ങനെയുള്ള ക്യാപ്സ്യൂൾ പ്രൊഫൈലുകൾ പോലും മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഈ സിനിമയിൽ തുറന്നു കാണിക്കപ്പെടുന്നത്. അത് ചെയ്യാവുന്നിടത്തോളം ഡീസൻ്റായിട്ട് അവർ ഈ സിനിമയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിലെ കുറേ സിംബോളിക് പരിപാടികളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു നിറം കാണിക്കുന്നത്, അതുപോലെ ഈ സിനിമയിൽ ഒരു ജീപ്പ് കത്തിപ്പോകുന്ന ഒരു സീനുണ്ട്. ഒരു പെർട്ടിക്കുലർ ആംഗിളിൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഈ തെയ്യം ഉണ്ടല്ലോ, തെയ്യം ഇങ്ങനെ ഓടിപ്പോകുന്ന ഒരു ഷോട്ട് അത് കാണുന്ന പോലെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, തെയ്യത്തിനെയൊക്കെ വളരെ കൃത്യമായി വളരെ ഗംഭീരമായിട്ട് ഇതിൻ്റെ വിഷ്വലിൽ അവർ ബ്ലെൻഡ് ചെയ്ത് തീർത്തിട്ടുണ്ട്. അത് അടിപൊളിയായിരുന്നു. പിന്നെ
കൊലപാതകം അവർ കൊന്നത് പ്രണയത്തിനെയാണ്, പ്രണയം എന്ന ദൈവത്തിനെയാണ്. പിന്നെ ഇവരെത്തിപ്പെടുന്ന, ഇവർ ആശ്രയത്തിന് വേണ്ടി എത്തിപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ പഴകി ദ്രവിച്ച ഇടങ്ങളാണ്, പഴകി ദ്രവിച്ച ആശയങ്ങൾ പോലെ. ചിതറത്തെറിച്ചു പോകുന്ന പുസ്തകങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ സിംബോളിക്കായിട്ട് അവർ ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആകെ മൊത്തത്തിൽ ഒരു സമയം പോലും ബോറടിക്കാതെ, വാച്ചിൽ സമയം നോക്കാതെ ഞാൻ എൻജോയ് ചെയ്ത് കണ്ടൊരു സിനിമയാണ് ചാവേർ. ഇതിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് അതിമാരകമായ വിഷ്വൽസാണ്. അതിലെ ഫ്യുവൽ എന്ന് പറയുന്നത് കിടിലോൽക്കിടിലമായി ചെയ്തു വച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കുമാണ്. ഒരു രക്ഷയില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ഈ സിനിമയെ ചെയ്തിരിക്കുന്നത്. മറ്റേ മരണവീടും പാട്ടുമൊക്കെ ഉണ്ടല്ലോ, കിടിലും ഫീലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം തിയേറ്ററിൽ പോയതുകൊണ്ടാണോ അങ്ങനെ ഫീൽ ചെയ്യുന്നതെന്ന് പോലും എനിക്ക് സംശയം തോന്നിപ്പോണം, അത്രയും ഗംഭീരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈ എൻജിനും ഫ്യൂലും ഒക്കെയുള്ള ആ മിഷനെ ഗംഭീരമായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന സംവിധായകൻ ടിനു പാപ്പച്ചൻ, അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇതെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്ന് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ മുമ്പിലിരുന്ന കുറച്ച് പിള്ളേർ സെറ്റ് ഉണ്ടായിരുന്നു, കോളേജ് പിള്ളേരെന്തോന്ന് തോന്നുന്നു. അവർ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ സിനിമയ്ക്ക് പോയ സമയത്ത് നമുക്ക് വേറൊരു സിനിമയ്ക്ക് പോകാമായിരുന്നു എന്ന്. പക്ഷേ നിങ്ങളൊരു സിനിമ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന, അത് എന്തൊക്കെയാണ് നമ്മുടെ മുന്നിൽ വരച്ച് വെക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന, ഓഡിയോ വിഷ്വൽ ട്രീറ്റ്മെൻറ്റിലൊക്കെ ചെയ്യുന്ന കുഞ്ഞു രസമുള്ള സക്സസ് ആവുന്ന പരീക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നിലെ സിനിമാ സ്നേഹിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തന്നൊരു സിനിമയാണ്. പക്ഷെ എന്താ ചെയ്യുക, ഇത് പറയുന്നതിന് എനിക്ക് വിഷമമുണ്ട്. ഒരുപാട് വട്ടം പറയണമെന്നൊക്കെ വിചാരിച്ചൊരു കാര്യമാണ്. മലയാളി പ്രേക്ഷകർക്ക് മീഡിയോക്കർ സിനിമകളുടെ 50 കോടി ആഘോഷിക്കലേ വിധിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആ പിള്ളേർ പറയുന്നത് കേട്ടപ്പോഴും എനിക്ക് തോന്നിയത് അതാണ്. അപ്പം 50 കോടിയുടെയും 75 കോടിയുടെയും 100 കോടിയുടെയും ഒക്കെ ആഘോഷങ്ങൾ നടക്കട്ടെ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.